ഈ കാണുന്ന വീഡിയോ എനിക്ക് കഴിഞ്ഞ ദിവസം തന്നെ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും ഒക്കെ ആളുകൾ അയച്ചു തന്നിരുന്നു. ഞാനപ്പോൾ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകൾക്ക് അയച്ച് നമുക്ക് വിവരങ്ങളൊക്കെ തരുന്ന ആളുകളോടൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ലുലു മാളിലുള്ള വിഷയമാണ് എന്നുള്ളതും അത് ഒരു പുരുഷനായിട്ടുള്ള ഒരു വ്യക്തി ഇതുപോലെ കയറിയതാണ് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിരുന്നു. പക്ഷേ ഞാൻ ന്യൂസും കാര്യങ്ങളൊക്കെ വരട്ടെ എന്ന് കാത്തിരുന്നതായിരുന്നു. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു വാർത്തയുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഇടപ്പള്ളിയിലെ മാളിലെ ശുചിമുറിയിൽ നിന്ന് സ്ത്രീകളുടെ ദൃശ്യങ്ങൾ പകർത്തിയ യുവാവ് പിടിയിലായി. കണ്ണൂർ സ്വദേശി അഭിമന്യുവാണ് പിടിയിലായത്. പർദ്ദ ധരിച്ചാണ് ഇയാൾ സ്ത്രീകളുടെ ശുചിമുറിയിൽ കയറിയത്. കാക്കനാട്ടെ ഐ ടി കമ്പനിയിലെ ജീവനക്കാരൻ കൂടിയാണ് ഈ പിടിയിലായ വ്യക്തി. നിങ്ങൾ കേട്ടില്ലേ, ഒരു ഐ ടി പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇതുപോലെ പലതവണ കയറി ഇറങ്ങി എന്നൊക്കെ പറയുന്നത്. ഇതിന്റെ വലിയൊരു അപകടം എന്ന് പറയുന്നത് ഈ ഐ ടി പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ പ്രത്യേകിച്ച് അറിയാം. ബാത്റൂമിലെ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ പോൺ സൈറ്റ് പോലെയുള്ളതിലൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷ് കിട്ടുന്ന ഒരു സിസ്റ്റം ഇന്ന് ലോകത്തുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണോ ഈ വ്യക്തിയൊക്കെ ഒരുപാട് തവണ കയറി ഇറങ്ങിയത് എന്നുള്ളതൊക്കെ വളരെ സീരിയസ് ആയിട്ട് പോലീസുകാർ ഇവരെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടതാണ്. മറ്റൊന്ന് പറയാനുള്ളത്, ഇവരുടെ ലാപ്ടോപ്പ്, മൊബൈൽ സകലതും സെർച്ച് ചെയ്യണം. പിന്നെ മറ്റൊന്ന്, ഈ ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ പോലും റിക്കവറി ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ട്. പ്രത്യേകിച്ച് ഈ വ്യക്തിയുടെ സകല സംവിധാനങ്ങളും റിക്കവറി ചെയ്തിട്ട് നോക്കേണ്ടതുണ്ട്. ഇതൊക്കെ ഒരു ബിസിനസ്സായിട്ട് ഇതൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണോ എന്നുള്ളതൊക്കെ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഈ പർദ്ദ ധരിച്ചിട്ട് ആളുകൾ ടോയ്ലറ്റിൽ കയറി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു സെക്യൂരിറ്റിക്ക് പിടിക്കാനൊന്നും യാതൊരു സാധ്യത പോലുമില്ല. ഈ ഡ്രസ്സിട്ട് എത്ര വിഷയങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്, സ്വർണം മോഷ്ടിച്ച്, മറ്റേ സ്ത്രീകൾ അടുത്ത് പോയി ഇരിക്കുന്നു, ആളുകൾ ഇത് പരമാവധി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ തടയാൻ എന്താണ് ഒരു വഴി എന്ന് വെച്ചാൽ ഒന്നുമില്ല, സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മതപരമായിട്ടുള്ള ഡ്രസ്സാണ് അല്ലെങ്കിൽ ഡ്രസ്സ് ഒരാളുടെ ചോയ്സാണ് എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതിൽ ഇത് ദുരുപയോഗം നന്നായിട്ട് നടക്കുന്നുണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ. മറ്റൊന്ന്, മതപരം എന്ന് പറയുമ്പോഴും ഒരു 10-15 വർഷം മുമ്പേ എൻ്റെ വല്യമ്മയൊക്കെ അല്ലെങ്കിൽ ഞാൻ കാണുന്ന സകല മുസ്ലിം സ്ത്രീകളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ പർദ്ദയൊന്നും അല്ലായിരുന്നു ധരിച്ചിരുന്നത്. ഏകദേശം ഒരു 10 വർഷമൊക്കെ ആയിട്ടേ ഉള്ളൂ ഈ പർദ്ദ വിപുലമായിട്ട് ആളുകൾ ഉപയോഗിക്കൽ തുടങ്ങിയിട്ടും. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ആ ഡ്രസ്സിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആളുകളുടെ ചോയ്സ് തന്നെയാണ്, അതിലൊന്നും യാതൊരു എതിരഭിപ്രായവുമില്ല. മറ്റൊന്ന് പറയാനുള്ളത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അതില് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. കേട്ടില്ലേ, ലെസ്ബിയൻ ആണ് എന്നൊക്കെ ഒരു പുരുഷനായിട്ടുള്ള ഒരു വ്യക്തി ഇങ്ങനെ ലെസ്ബിയൻ ആവുക, ഓരോ തോന്നുന്നത് പോലെ പറയുക എന്നുള്ളതാണ് ആ വ്യക്തിയൊക്കെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പറയുന്നതായിരിക്കും. ഇതൊക്കെ വലിയ അപകടം തന്നെയാണ്. ഇതിന് പോലീസും നമ്മുടെ സർക്കാർ സംവിധാനങ്ങളൊക്കെ ചെയ്യേണ്ട വലിയൊരു കാര്യമെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഈ ടെക്നോളജിയുടെ കാലഘട്ടത്തിൽ ഒരു ക്യാമറയൊക്കെ ഒരു ബാത്റൂമിലേക്ക് കടത്തി കൊണ്ടുപോവുക എന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. വളരെ ചെറിയ ഡിവൈസുകൾ ഇന്ന് വിപണിയിൽ കിട്ടാനുണ്ട്. ലോകത്ത് എവിടെ ഈ സംഭവങ്ങളുണ്ടെങ്കിലും നമ്മുടെ കേരളത്തിൽ കിട്ടും, ഓൺലൈനായിട്ട് വാങ്ങാൻ സാധിക്കും. അപ്പോൾ പോലീസുകാർ ചെയ്യേണ്ടത് അതിനെ മറികടക്കുന്ന ടോയ്ലറ്റ് ിലേക്കൊക്കെ കയറുന്ന സമയത്ത് തന്നെ അലാം അടിയുന്ന ഒരു സംവിധാനം, അതും ഓരോ വർഷവും ആ സംവിധാനമൊക്കെ മാറ്റിയുമാണ്. ടെക്നോളജി ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ക്യാമറകളൊക്കെ കാണാത്തത് ഇറങ്ങുന്നത് പോലെ തന്നെ അതിനെ മറികടക്കാൻ ടോയ്ലറ്റിൻ്റെ പടി കടക്കുന്ന സമയത്ത് തന്നെ അലാം അടിക്കുന്ന സംവിധാനങ്ങളും ലോകത്തുണ്ട്. അതൊക്കെ പോലീസും സർക്കാർ സംവിധാനങ്ങളും ഇവിടെ ഇറക്കിയിട്ട് സകല മാളുകളിൽ, ഹോട്ടൽ ബാത്റൂമുകളിലൊക്കെ തന്നെ ഫിറ്റ് ചെയ്യണം. അതൊന്നും മാളുകാരുടെയും അല്ലെങ്കിൽ ഹോട്ടലുകാരുടെയും ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ് പോലീസ് സംവിധാനമൊന്നും മാറി നിൽക്കരുത്. ജനങ്ങളുടെ സുരക്ഷ കൊടുക്കേണ്ടത് ഇവിടെയുള്ള സർക്കാർ സംവിധാനങ്ങളും പോലീസും ഒക്കെ തന്നെയാണ്. അപ്പോൾ അവർ വളരെയധികം ജാഗരൂകരായിക്കൊണ്ട് സകല ഇതുപോലെയുള്ള പൊതുസ്ഥലങ്ങളിലും ഈ ക്യാമറകളൊക്കെ മനസ്സിലാക്കുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കണം.